കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഓം നമോ രാമ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം കൃഷ്ണ ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപദ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നഷ്ടയേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ്ഭാഗവതം കി ജയ. ശില പ്രഭുവാദി കി ജയ. ഗുരു മഹാരാജ് കി ജയ. കൃഷ്ണായ കൃഷ്ണ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തസാത്വികം. അന്താരാഷ്ട്ര കൃഷ്ണോത്സവ മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം പ്രണാമം ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. പ്രണാമം കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ. കോ നാമ തൃപ്യതരസ്
രസവിത്കഥായാം മഹത്തമൈകാന്തപരായണസ്യ നാന്തം ഗുണാനാം അഗുണസ്യ ജന്മോ യോഗേശ്വരായേ ഭവപാത്മമുഖ്യ കോ നാമ തൃപ്യേത രസവിത്കഥായാം മഹത്വമൈകാന്തപരായണസ്യ നാന്തം ഗുണാനാം അഗുണസ്യ ജന്മോ യോഗേശ്വരായേ ഭവപാത്മമുഖ്യ കാ അദ്ദേഹം ആരാകുന്നു നാമ സവിശേഷമായി തൃപ്യേത് പൂർണ്ണ സംതൃപ്തി ലഭിക്കുക ലഭിക്കുക രസവിത്ത് ആസ്വാദ്യമായ പീയൂഷം പീയൂഷം ആസ്വദിക്കുന്നതിൽ വിദഗ്ധൻ പീയൂഷം എന്ന് വെച്ചാൽ അമൃത് കഥായാം കഥകൾ മഹത്തമ ജീവാത്മാക്കളിൽ അതിശ്രേഷ്ഠനായവൻ ഏകാന്ത പരായണസ്യ അഭയദാതാവായവന്റെ നാ ഒരിക്കലുമില്ല അഗുണസ്യ ജ്ഞാനപരമായ ജഗ്മു യോഗ ഈശ്വര യോഗീശ്വരൻ ആത്മ ബ്രഹ്മാവ് മുഖ്യ വർത്തന ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണ ഭഗവാൻ ഗോവിന്ദൻ ശ്രേഷ്ഠരായ സകല ജീവാത്മാക്കളുടെയും ഏകാശ്രയമാണ്. എല്ലാ ജീവാത്മാക്കളുടെയും ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളുടെയും ഏകാശ്രയമാണ്. മായാശക്തികളുടെ മഹാചാര്യന്മാരായ ശിവ ബ്രഹ്മദേവന്മാർക്ക് പോലും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളുടെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധ്യമായിട്ടില്ല. ഏറ്റവും വലിയ മഹാശക്തികളായ മഹാ ആചാര്യന്മാരായ ശിവനും ബ്രഹ്മദേവനും പോലും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളുടെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധ്യമായിട്ടില്ല. ഇമ്പമേറിയ പീയൂഷം നുകരുന്നതിൽ നിപുണരായ ആരെങ്കിലും എപ്പോഴെങ്കിലും ഭഗവത് സംബന്ധ വിഷയങ്ങൾ ശ്രവിക്കുന്നതിൽ പൂർണ്ണ സംതൃപ്തരായിട്ടുണ്ടോ? ഇമ്പമേറിയ പീയൂഷം അഥവാ രസം അല്ലെ അമൃത് എന്നും പറയും. അതിൽ നുകരുന്നതിൽ നിപുണരായ ആരെങ്കിലും എപ്പോഴെങ്കിലും ഭഗവത് സംബന്ധ വിഷയങ്ങൾ ശ്രവിക്കുന്നതിൽ പൂർണ്ണ സംതൃപ്തരായിട്ടുണ്ടോ? അതായത് എത്ര കേട്ടാലും മതി വരില്ല. അതുപോലെ ഭഗവത് ദർശനം ഏത് അമ്പലത്തിൽ നമ്മൾ പോയാലും എത്ര കണ്ടാലും ആ ഭഗവാന്റെ ദർശനം നമുക്ക് മതി വരില്ല. അതുപോലെ ഭഗവത് സംബന്ധ വിഷയങ്ങൾ ശ്രവിക്കുന്നതിൽ ഒരിക്കലും നമ്മൾ പൂർണ്ണമായി സംതൃപ്തരാകുന്നില്ല. അതില് താല്പര്യമുള്ളവര് ശിവനും ബ്രഹ്മാവും രണ്ട് പ്രമുഖ ദേവന്മാരാണ്. അവരിരുവരും മായാശക്തികളിൽ സമ്പൂർണരാണ്. ദൃഷ്ടാന്തമായി ഒരു സാധാരണ മനുഷ്യനെ കൊല്ലാൻ ഒരു തുള്ളി തന്നെ വളരെ ധാരാളമായ കൊടുംവിഷത്തിന്റെ ഒരു സാഗരം തന്നെ ശിവൻ പാനം ചെയ്തു. അത്രയും കഴിവുള്ള അതാണ് മനുഷ്യനെ കൊല്ലാൻ അതിൽ ഒരു തുള്ളി മതി. പക്ഷെ ഒരു കൊടും വിഷത്തിന്റെ ഒരു സാഗരം തന്നെ ശിവൻ പാനം ചെയ്തു. അതുപോലെ ശിവൻ ഉൾപ്പെടെയുള്ള അനേക അതിശക്തരായ ദേവന്മാരെ സൃഷ്ടിക്കാൻ ബ്രഹ്മദേവന് കഴിവുണ്ട്. ഭഗവാന്റെ ആജ്ഞപ്രകാരം അവരെയൊക്കെ സൃഷ്ടിക്കാൻ ബ്രഹ്മദേവന് കഴിവുണ്ട്. ആകയാൽ അവരെല്ലാം പ്രപഞ്ചാധിപന്മാരാണ്. നമ്മുടെ പോലെ സാധാരണ ജീവാത്മാക്കളെല്ലാം അവര് പ്രപഞ്ചത്തിന്റെ അധികാരന്മാരാണ്. എന്നാൽ അവർ പരമാധികാരികളല്ല. അവിടെ പറയുന്നത് എന്താണ്? പ്രപഞ്ചാധിപന്മാരാണ് അഥവാ ഈശ്വരന്മാരെന്നൊക്കെ പറയാം. എന്നാൽ അവർ പരമാധികാരികളല്ല അഥവാ പരമശക്തി കേന്ദ്രങ്ങളല്ല. പരമാധികാരി അഥവാ പരമമായ ശക്തി കേന്ദ്രം ആരാണ്? ഗോവിന്ദൻ ശ്രീകൃഷ്ണനാകുന്നു. അദ്ദേഹം സർവാതിശയനും ആത്മജ്ഞാനപരനും അതീന്ദ്രിയനുമാകുന്നു. ഇതെല്ലാം തികഞ്ഞ ആള് ഭഗവാന്. ഐശ്വര്യങ്ങളെല്ലാം തികഞ്ഞത് ഭഗവാൻ പരമമായ ശക്തി കേന്ദ്രൻ ഗോവിന്ദൻ ശ്രീകൃഷ്ണനാകുന്നു. അദ്ദേഹം സർവാതിശയനും ആത്മജ്ഞാനപരനും അതീന്ദ്രിയനുമാകുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ ശിവനെയും ബ്രഹ്മാവിനെയും പോലുള്ള അതിശക്തരായ ഈശ്വരന്മാർക്ക് പോലും നിർണയിക്കുവാൻ സാധ്യമല്ല. ശിവനും ബ്രഹ്മാവിനും പോലും ഭഗവാനെ നേരിട്ട് കാണാനോ ഭഗവാന്റെ കഴിവുകളെ വർണ്ണിക്കാനോ പോലും പറ്റില്ല. അതായത് 1000 നാവുള്ള അനന്തന് പോലും സാധിക്കില്ല.
ശ്രീകൃഷ്ണ ഭഗവാൻ അതിശ്രേഷ്ഠരും ഉത്കൃഷ്ടരുമായ എല്ലാ ജീവാത്മാക്കളുടെയും ഏക ആശ്രയമാകുന്നു. ജീവാത്മാക്കളിൽ അഥവാ ജീവസത്തകളിൽ ഒരുവനായി ബ്രഹ്മദേവനെ കണക്കാക്കുന്നു. എന്നാൽ നമ്മേക്കാൾ ഏറെ എല്ലാ ജീവാത്മാക്കളെക്കാളും അധികം ഭഗവാന്റെ നാഭി പത്മത്തിൽ നിന്നുണ്ടായ ആദ്യത്തെ ജീവാത്മാവാണ് ബ്രഹ്മാവ്. അദ്ദേഹം തപസ് ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി ഭഗവാനെ കണ്ടു. എല്ലാ വേദങ്ങളും എല്ലാം ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് ഭഗവാൻ ഉരുവിട്ടു. അഥവാ അതിശ്രേഷ്ഠനാണ് അദ്ദേഹം. എന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളിൽ ഇത്രത്തോളം ആകൃഷ്ടനായിരിക്കുന്നത്? എന്തുകൊണ്ടെന്നാൽ അഖില ആനന്ദങ്ങളുടെയും സംഭരണിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. വെറും ഒരു ഇതല്ല, അഖില ആനന്ദങ്ങളുടെയും എല്ലാ ആനന്ദങ്ങളുടെയും സംഭരണിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. എല്ലാറ്റിലും ഏതെങ്കിലും വിധത്തിലുള്ള രുചി ആസ്വദിക്കാൻ ഏവരും ആഗ്രഹിക്കുന്നു. എന്നാൽ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിരതനായിരിക്കുന്ന ഒരുവന് അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അവാച്യവും ആനന്ദവുമായ ആനന്ദം നേടാൻ കഴിയുന്നു. അനന്തനും അമേയനുമായ ഭഗവാന്റെ നാമം, സ്വഭാവ ഗുണങ്ങൾ, വിശേഷണങ്ങൾ, ഗുണങ്ങൾ, ലീലകൾ, പാർഷദർ തുടങ്ങിയവയെല്ലാം അസംഖ്യങ്ങളാകുന്നു. എല്ലാം അസംഖ്യമാണ്. അത്യന്തം ഹൃദ്യമായ അവയൊക്കെ രുചിച്ചവർ വീണ്ടും വീണ്ടും അവയൊക്കെ യഥേഷ്ടം നുകരുന്നു. പിന്നെയും കിട്ടിയാലും എത്ര ആസ്വദിച്ചാലും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണലീലകൾ കേട്ടാലും മതി വരില്ല. എന്നിട്ടും അവർക്ക് മതി വരുന്നില്ല. ഈ പരമാർത്ഥത്തെ പത്മപുരാണത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. രമന്തേ യോഗിനോനന്ദേ സത്യാനന്ദ അച്യുതാത്മനി ഇതി രാമപദേന സൗ പരം ബ്രഹ്മാഭിധീയതേ. രമന്തേ യോഗിനോനന്ദേ സത്യാനന്ദ അച്യുതാത്മനി ഇത് രാമപദേന സൗ പരം ബ്രഹ്മാഭിധീയതേ. യോഗികൾ പരിപൂർണ സത്യത്തിൽ നിന്നും അളവറ്റ അതീന്ദ്രിയ ആനന്ദങ്ങൾ നേടുന്നു. ആകയാൽ പരമസത്യമായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ രാമൻ എന്നും അറിയപ്പെടുന്നു. രമിപ്പിക്കുന്നവൻ. യോഗികൾ പരിപൂർണ സത്യത്തിൽ നിന്നും അളവറ്റ അതീന്ദ്രിയ ആനന്ദങ്ങൾ നേടുന്നു. എന്നകയാൽ പരമസത്യമായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ രാമൻ എന്നും അറിയപ്പെടുന്നു. അത്തരം അതീന്ദ്രിയ ധർമ്മോപദേശങ്ങൾക്ക് യാതൊരു അവസാനവുമില്ല. ലൗകിക ബന്ധങ്ങളിൽ പരിപൂർണ തൃപ്തി എന്നൊന്നുണ്ട്. എന്നാൽ അതീന്ദ്രിയത്തിൽ നിറവ് അഥവാ പൂർണ്ണ തൃപ്തി എന്നൊന്നില്ല. ഏത് ലൗകിക ബന്ധങ്ങളായാലും ഇപ്പൊ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാര് ഉള്ള ഭാര്യമാര് വിചാരിക്കും ഭർത്താവ് എന്നും വിദേശത്ത് പോവാതെ എന്നും കൂടെ നിൽക്കുകയാണെങ്കിലോ എന്ന് വിചാരിക്കും. 10 ദിവസം കഴിയുമ്പോൾ തുടങ്ങും അല്ലെ പരിഭവം, ഇവിടെ നിന്ന് അങ്ങനെയൊക്കെ ആകുമ്പോ. അപ്പൊ അത് ആ ലൗകിക ബന്ധമാണ്. അതില് പരിപൂർണ തൃപ്തി എന്നൊന്നുണ്ട്. എന്നാൽ അതീന്ദ്രിയത്തിൽ ബന്ധത്തിൽ നിറവ് അഥവാ പരിപൂർണ തൃപ്തി എന്നൊന്നില്ല. സൂത ഗോസ്വാമി നൈമിശാരണ്യത്തിലെ ഋഷിമാരോട് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് തുടർന്ന് വർണ്ണിക്കുവാൻ ആഗ്രഹിച്ചു ഋഷിമാരോട്. അപ്പൊ സൂത ഗോസ്വാമിക്കും എത്ര പറഞ്ഞിട്ടും മതി വരുന്നില്ല. അപ്പൊ അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഋഷിമാരോട് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് തുടർന്ന് വർണ്ണിക്കുവാനായിട്ട് സൂത ഗോസ്വാമി ആഗ്രഹിക്കുന്നു. ഋഷിമാര് ഇത് ഇടതടവില്ലാതെ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കാനായി ഇവർക്കും സന്തോഷം. ഋഷിമാരും അതാണ് ഇവിടെ പറയുന്നത്. ഋഷിമാരും ഭഗവാനെ കുറിച്ച് ഇടതടവില്ലാതെ ശ്രവിക്കുവാൻ തയ്യാറാണെന്നുള്ള അവരുടെ ഇംഗിതവും പ്രകടിപ്പിച്ചു. എത്ര പറഞ്ഞാലും നിർത്തിപ്പോവല്ലേ, പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ് സൂത ഗോസ്വാമിയെ കൊണ്ട് അവര് പറയിപ്പിക്കുന്നു. ഭഗവാൻ സർവാതിശയനും അതീന്ദ്രിയനുമാകയാൽ അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ അതീന്ദ്രിയങ്ങളാണ്. അത്തരം ധർമ്മോപദേശങ്ങൾ ശുദ്ധ അവബോധമുള്ള ഭക്തന്മാരുടെ ശ്രവിക്കാനുള്ള ആഗ്രഹത്തെയും വർദ്ധിപ്പിക്കുന്നു. നമുക്ക് കേട്ടില്ലെങ്കിൽ അതൊരു നഷ്ടമായി തോന്നുന്നു. അങ്ങനെ വായിച്ചാലും കേട്ടാലും പിന്നെയും കേൾക്കണമെന്നുള്ളത് ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് മാത്രമാണ്. ശ്ലോകം 15. തന്നോ ഭവാൻ വൈ ഭഗവത് പ്രധാനോ മഹത്തമൈകേന്ദപരായണസ്യ ഹരേരുദാരം ചരിതം വിശുദ്ധം ശുശ്രൂഷദാംനോ വിദനോദു വിദ്വൻ. തത്ത് ആകയാൽ നഹ നമ്മെ കുറിച്ച് ഭവാൻ വൈ തീർച്ചയായും
ഭഗവത് കൃഷ്ണനുമായി മായി ബന്ധപ്പെടുത്തി പ്രധാന മുഖ്യമായി മഹത്തമ എല്ലാ സൃഷ്ടാത്മാക്കളിൽ ആത്മാക്കളെ വെച്ച് ഏറ്റവും സർവശ്രേഷ്ഠ ഏകാന്ത മുഴുവനായി പരായണസ്യ അഭയകേന്ദ്രമായ ഹരേ ഭഗവാന്റെ ഉദാരം പക്ഷമായ ചരിതം വിശുദ്ധം ശുശ്രൂഷതാം ക്ഷമതയുള്ളവർ ഞങ്ങളോട് വിതനോദു വിശദീകരിക്കുക വിദ്വാൻ പണ്ഡിത വിവർത്തനം. അല്ലയോ സൂത ഗോസ്വാമി, അങ്ങയുടെ സേവനത്തിന്റെ ആധാരം മുഖ്യപൊരുൾ പരമദിവ്യോത്തമ പുരുഷനാണ്. സുധഗോസ്വാമിയുടെ അങ്ങ് ഇത് സേവ ചെയ്യണേ. ഭഗവാന്റെ കഥകളൊക്കെ ഞങ്ങളോട് പറഞ്ഞ് ഭഗവത് സേവനമാണ് ചെയ്യുന്നത്. അതിന്റെ ആധാരം മുഖ്യപൊരുള് പരമദിവ്യോത്തമ പുരുഷനാണ്. ആകയാൽ അങ്ങ് പണ്ഡിതനാണ്, ശുദ്ധ ഭഗവത് ഭക്തനുമാകുന്നു. അക്കാരണത്താൽ ഭൗതിക ബോധത്തിന് അതീതമായ അദ്ദേഹത്തിന്റെ സർവാതിശയവും ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായ ലീലകളെ കുറിച്ച് ദയവായി ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നാലോ. അவ்விதമുള്ള സന്ദേശങ്ങൾ ശ്രവിക്കാൻ ഞങ്ങൾ അത്യന്തം ഉത്സുകരാണ്. അവര് വിനയാന്വിതരായി സൂത ഗോസ്വാമിയോട് പറയാണ്, അങ്ങയുടെ സേവനത്തിന്റെ ആധാരം അങ്ങ് ഈ ഭഗവത് സേവ ചെയ്യുന്നു, പാരായണം ചെയ്യുന്നു. അതിന്റെ പരമ പൊരുളായിട്ടുള്ളത് പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചാണ് അങ്ങ് പറയുന്നത്. ആകയാൽ അങ്ങ് പണ്ഡിതനാണ്, ശുദ്ധ ഭഗവത് ഭക്തനുമാകുന്നു. അതുകൊണ്ട് ഭൗതിക ബോധത്തിന് അതീതമായ അതീന്ദ്രിയനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച് ദയവായി ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നാലും അപ്രകാരമുള്ള സന്ദേശങ്ങൾ ശ്രവിക്കുവാൻ ഞങ്ങൾ അത്യന്തം ഉത്സുകരാണ്. ഞങ്ങൾക്കത് കേട്ടിട്ട് എത്ര കേട്ടിട്ടും മതി വരുന്നില്ല. ദയവായി സൂത ഗോസ്വാമി ഞങ്ങളോട് പറഞ്ഞാലും. ഭാവാർത്ഥം ജയശ്രീല പ്രഭുവാദ്. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ശ്രേഷ്ഠാത്മാവിന് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ എന്ന ഒരേ ഒരു സേവന വിഷയവും ഒരേ ഒരു ആരാധ്യ പൊരുളുമേ ഉണ്ടായിരിക്കാവൂ. ധാരണ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ശ്രേഷ്ഠാത്മാവിന് അത് ഭഗവാനിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ് അല്ലെ. ആ ശ്രേഷ്ഠാത്മാവ്, ആ ശ്രേഷ്ഠാത്മാവിന് എന്ത് പറയാനേ നേരുള്ളൂ? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ എന്ന ഒരേ ഒരു സേവന വിഷയം, അതിനെ കുറിച്ച് ഭഗവാനെ കുറിച്ച് പറയാൻ മാത്രമേ സമയമുള്ളൂ. ഒരേ ഒരു ആരാധ്യ പൊരുളുമേ ഉണ്ടായിരിക്കാവൂ, അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ. അത്തരം അതീന്ദ്രിയ വിഷയങ്ങളുടെ ശ്രോതാക്കൾ നിശ്ചയമായും ഭഗവാനെ കുറിച്ച് ശ്രവിക്കാൻ ജിജ്ഞാസയുള്ളവരായിരിക്കുകയും വേണം. പിന്നെ ഇത് കേൾക്കാനുള്ളവരെങ്ങനെ ഇരിക്കണം? അത് കേൾക്കാനായിട്ട് അത്രയും ഉത്സുകരായിട്ടുള്ളവരായിരിക്കും. ആയിരിക്കണം അല്ലെ. ഇവിടെ നമ്മൾ എത്ര പേരുണ്ട്? 38 പേരുണ്ട്. എല്ലാരും അങ്ങനെയാണോ? ഞങ്ങൾ എല്ലാരും ജിജ്ഞാസയുള്ളവരാണ്. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരിബോൽ. അത്തരം അതീന്ദ്രിയ വിഷയങ്ങളുടെ ശ്രോതാക്കൾ നിശ്ചയമായും ഭഗവാനെ കുറിച്ച് ശ്രവിക്കാൻ ജിജ്ഞാസയുള്ളവരായിരിക്കുകയും വേണം. അത്തരം ഒരു കൂട്ടുകെട്ട് സാധ്യമാകുമ്പോൾ, അതായത് ശ്രോതാക്കള് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ജിജ്ഞാസയുള്ളവരായിരിക്കണം. പറയുന്നവര് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ എന്ന ഒരേ ഒരു സേവന വിഷയം, ഒരു ആരാധ്യ പൊരുളെ കൊണ്ടു നടക്കുന്നവരുമായിരിക്കണം. അതായത് യോഗ്യരായ ധർമ്മോപദേശകനും യോഗ്യരായ ശ്രോതാക്കളും കൂടി ചേരുമ്പോൾ അത് അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ ധർമ്മോപദേശങ്ങൾ നൽകുവാനുള്ള അത്യന്തം ഹിതകരമായ വേദിയാകുന്നു. അപ്പൊ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും അത് സന്തോഷം അല്ലെ അതീന്ദ്രിയ സന്തോഷം ഉണ്ടാക്കുന്നു. ജീവിത വൃത്തിക്കായി ഭാഗവതം പ്രഭാഷണം നടത്തുന്നവനും ലൗകിക ചിന്തകളിൽ ആമഗ്നരായ ശ്രോതാക്കൾക്കും അവണ്ണമുള്ള ധർമ്മോപദേശങ്ങളിൽ നിന്ന് യഥാർത്ഥ പ്രയോജനം ലഭിക്കുന്നില്ല. ലക്ഷങ്ങൾ വാങ്ങിച്ച് ഭാഗവത പ്രഭാഷണം നടത്തുന്നവരുണ്ട്. പിന്നെ ഉച്ചയ്ക്കലായ ഊണ് കഴിക്കുന്ന നേരത്ത് തിങ്ങിക്കൂടിയ ജനക്കൂട്ടത്തിന്റെ മുന്നിലാണ് ഈ പ്രഭാഷകര് പ്രഭാഷണം ചെയ്യുന്നത്. അപ്പൊ രണ്ടുപേരും എങ്ങനെയുള്ളവരാണ്? ലൗകിക പ്രയോജനത്തിന് വേണ്ടി, ലൗകിക ചിന്തകളിൽ ആമഗ്നരായ ശ്രോതാക്കൾക്കും അപകടമുള്ള ധർമ്മോപദേശങ്ങൾ യഥാർത്ഥ പ്രയോജനം ലഭിക്കുന്നില്ല. കുടുംബം പുലർത്താനായി ഭാഗവത പ്രഭാഷണം തൊഴിലായി സ്വീകരിച്ചിരിക്കുന്നവർ
ഭാഗവത സപ്താഹം എന്ന പ്രകടനം നടത്തുന്നു. അവര് ഒരു പ്രകടനമാണ്. 7 ദിവസം കൊണ്ട് എന്തെങ്കിലും ഒക്കെ പറഞ്ഞു കൂട്ടി ആ പറഞ്ഞ ക്യാഷ് വാങ്ങിച്ച് പോണം, അത്ര തന്നെ. ലൗകികമായ അഭിമതമുള്ള ഭാഗവത ശ്രോതാക്കളോ അത്തരം ഭാഗവത സപ്താഹ ധർമ്മോപദേശങ്ങൾ ശ്രവിക്കുന്നത് ചില ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. കാലത്ത് തന്നെ വരും, കാപ്പി കിട്ടും, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കും, അത് കഴിഞ്ഞാൽ അവിടെ തന്നെ ആ കഥയൊക്കെ കേട്ട് ഇത്തിരി നേരം ഒന്ന് സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കും. അതും കഴിഞ്ഞിട്ട് അവര് വൈകിട്ടത്തെ കാപ്പി കൂടിയും കഴിഞ്ഞിട്ട് സ്ഥലം വിടും. അല്ലെന്നുണ്ടെങ്കിൽ ഉച്ചയോടുകൂടി എത്തുള്ളൂ. അങ്ങനെയുള്ളവര് ഭഗവത് സപ്താഹ ധർമ്മോപദേശങ്ങൾ ശ്രവിക്കുന്ന ചില ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അതായത് മതനിഷ്ഠയുടെ പേരിലോ ധനം, ഇന്ദ്രിയാസ്വാദനം അല്ലെങ്കിൽ മോക്ഷം ആഗ്രഹിച്ചോ മാത്രമാകുന്നു. അപ്രകാരമുള്ള ഭാഗവത ധർമ്മോപദേശങ്ങൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ഭൗതിക ചിന്തകളാൽ മലിനമാക്കപ്പെട്ട അവബോധത്തിൽ നിന്നും നിർമുക്തമല്ല. അത് ഭൗതിക മാലിന്യങ്ങൾ കൊണ്ട് മുക്തമായതല്ല. അതേസമയം നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്കും ശ്രീ സൂത ഗോസ്വാമിക്കും മധ്യയുള്ള ധർമ്മോപദേശങ്ങൾ അഥവാ സംഭാഷണങ്ങൾ തീർത്തും പരിശുദ്ധവും അതീന്ദ്രിയ തലത്തിലുള്ളവയുമാകുന്നു. സൂത ഗോസ്വാമിയും നൈമിഷാരണ്യത്തിലെ ഋഷിമാരും തമ്മിലുള്ള ധർമ്മോപദേശം ഒക്കെ അതീന്ദ്രിയ തലത്തിലുള്ളതാണ്. അവിടെ ഭൗതിക നേട്ടം എന്ന ഉദ്ദേശമേ ഇല്ല. അത്തരം പ്രതിപാദനങ്ങളിൽ ധർമ്മോപദേശകനും ശ്രോതാവും അതിരറ്റ ആനന്ദം അനുഭവിക്കുന്നു. ആകയാൽ അവർ ഭഗവാനെയും ഭഗവത് വിഷയങ്ങളെയും സംബന്ധിക്കുന്ന സംഭാഷണങ്ങളിൽ അനേകായിരം വർഷങ്ങൾ ഇടതടവില്ലാതെ മുഴുകിയിരുന്നു. നമ്മുടെ പോലെയല്ല, അനേകായിരം വർഷങ്ങളാണ് അവര് ഇത് കേട്ട് എങ്ങനെ ഈ ജനങ്ങളെയെല്ലാം ഭഗവാനിൽ എത്തിക്കാം എന്നുള്ള ചിന്തയില് അവര് ഓരോ സംബന്ധിക്കുന്ന സംഭാഷണങ്ങളിൽ ഇങ്ങനെ മുഴുകിയിരുന്നു. ഭഗവാനെയും ഭഗവത് വിഷയങ്ങളെയും സംബന്ധിച്ച് സംഭാഷണം അനേകായിരം വർഷങ്ങൾ ഇടതടവില്ലാതെ മുഴുകിയിരുന്നു. ഇന്ന് ഭാഗവത സപ്താഹം 7 ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നു. മറ്റേത് ഋഷിമാരും സൂത ഗോസ്വാമി അനേകായിരം വർഷങ്ങളാണ് അത് കേട്ടിരുന്നത്. മാത്രവുമല്ല, ഭാഗവത സപ്താഹം എന്ന പ്രദർശനം കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രഭാഷകനും ശ്രോതാക്കളും പതിവ് പോലെ ലൗകിക കാര്യങ്ങളിൽ പൂർവാധികം ശക്തിയോടെ വ്യാപരിക്കുന്നു. അവർക്ക് അപ്രകാരം പ്രവർത്തിക്കുവാൻ ശ്രോതാക്കളും അപ്രകാരം പ്രവർത്തിക്കാൻ കഴിയുന്നതിന് കാരണം മുകളിൽ പ്രസ്താവിച്ച പോലെ പ്രഭാഷകൻ അഥവാ ധർമ്മോപദേശകൻ ഭഗവത് പ്രധാനനോ ശ്രോതാക്കൾ ശുശ്രൂഷദാമോ സ്വീകാര്യക്ഷമതയുള്ളവരോ അല്ലാത്തത് കൊണ്ടാണ്. അവരവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാല് അവരുടേതായ അലൗകിക പ്രവർത്തനങ്ങളിലേക്ക് തിരിയുന്നു. ശ്ലോകം 16. നമോ ഭഗവതേ വാസുദേവായ സവൈ മഹാഭാഗവത പരീക്ഷിത് യേന ഭർഗാക്യമദഭ്രബുദ്ധി ജ്ഞാനേന വയ്യാസകി ശബ്ദിതേന ഭേജേ ഖഗേന്ദ്രധ്വജപാദമൂലം. സവൈ മഹാഭാഗവത പരീക്ഷിത് യേന പർവാക്യം അദഭ്രബുദ്ധി ജ്ഞാനേന വയ്യാസകി ശബ്ദിതേന ഭേജേ ഖഗേന്ദ്രധ്വജപാദമൂലം. സ അദ്ദേഹം വൈ നിശ്ചയമായും മഹാഭാഗവത ഒന്നാന്തരം ഭക്തൻ പരീക്ഷിത് രാജാവ് യേന അപവർഗ മോക്ഷത്തിന്റെ പേര് അദഭ്ര ബുദ്ധി ജ്ഞാനേന ജ്ഞാനത്താൽ വയ്യാസകി ദാസപുത്രന്റെ ശബ്ദിതേന പ്രകമ്പിച്ചു ഭേജേ ഖഗ ഇന്ദ്ര രാജാവ് ഗരുഡൻ ധ്വജം പാദമൂലം ഉള്ളങ്കാൽ. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. ഹരേ കൃഷ്ണ. അല്ലയോ സൂത ഗോസ്വാമി, പക്ഷിരാജാവായ ഗരുഡന്റെ അഭയസ്ഥാനമായ ഭഗവാന്റെ പാദാരവിന്ദ പ്രാപ്തി സിദ്ധിച്ച പരീക്ഷിത മഹാരാജാവിന്റെ മോക്ഷത്തിന് ഹേതുവായതും എന്താണ്? അല്ലയോ സൂത ഗോസ്വാമി, പക്ഷിരാജാവായ
ഗരുഡന്റെ അഭയസ്ഥാനമായ ഭഗവാൻ. ആ ഭഗവാന്റെ പാതാരവിന്ദ പ്രാപ്തി സിദ്ധിച്ച പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ ഗരുഡന്റെ അഭയസ്ഥാനമാണ് ഭഗവാൻ. ആ ഭഗവാന്റെ പാതാരവിന്ദ പാദങ്ങളിൽ പ്രാപ്തി സിദ്ധിച്ച പരീക്ഷിത് മഹാരാജാവിന്റെ മോക്ഷത്തിന് ഹേതുവായതും അദ്ദേഹത്തിന്റെ ധിഷണാശക്തി, ബുദ്ധിശക്തി ഏകത്ര കേന്ദ്രീകൃതമായതുമായ ആ ഭഗവത് വിഷയങ്ങളെ കുറിച്ച് ദയവായി വിശദമാക്കി തന്നാലും. ആ അതീന്ദ്രിയ വിഷയങ്ങളൊക്കെ വ്യാസദേവ സുതനായ ശ്രീ ശുകദേവ ഗോസ്വാമിയാൽ പ്രകമ്പിതമാകുന്നു. ശുകദേവ ഗോസ്വാമി ഇതെല്ലാം പറഞ്ഞ് അദ്ദേഹം അതീന്ദ്രിയ വിഷയങ്ങളൊക്കെ പരീക്ഷിത മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിരുന്നു. അതെല്ലാം കേട്ട സുത ഗോസ്വാമിയോട് ആ ഭഗവാനെ കുറിച്ച് പറയാനായിട്ട് ഋഷിമാര് പറയണം. ഭാവാർത്ഥം ശ്രീലപ്രഭു ജയ് ശ്രീലപ്രഭു. മോക്ഷമാർഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് മധ്യേ ചില തർക്കങ്ങളുണ്ട്. അപ്രകാരമുള്ള അതീന്ദ്രിയ വിദ്യാർത്ഥികൾ നിർവ്യക്തികവാദികൾ എന്നും ഭഗവത് ഭക്തരെന്നും അറിയപ്പെടുന്നു. അപ്പൊ മോക്ഷമാർഗത്തിലുള്ള വിദ്യാർത്ഥികള് ചില തർക്കങ്ങളുണ്ട്. അതീന്ദ്രിയ വിദ്യാർത്ഥികൾ നിർവ്യക്തികവാദികള്, ഭഗവാന് വ്യക്തിത്വമില്ല എന്ന് വാദിക്കുന്നവരോ ചിലര് ഭഗവത് ഭക്തരെന്നും അറിയപ്പെടുന്നു. ഭഗവാൻ ശ്യാമസുന്ദര രൂപം ഭഗവാനുണ്ട്. ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ രാധാസമേതനായി വാഴുന്നു. ഇതെല്ലാം അറിയുന്ന ഭഗവത് ഭക്തരും ഉണ്ട്. ഭഗവത് ഭക്തർ ഭഗവാന്റെ സർവാതിശയപരമായ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കുന്നതാണ് ഭഗവത് ഭക്തർ. അതേസമയം നിർവ്യക്തികവാദികൾ ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്ന കണ്ണഞ്ചിക്കുന്ന കാന്തിപൂരത്തെ അഥവാ ശരീര തേജസ്സിനെ ആരാധിക്കുന്നു. ശരീരത്തിന്റെ തേജസ്സാണ് ബ്രഹ്മജ്യോതി, അതിനെ ആരാധിക്കുന്നു. ഇത് ഏതിനോടാണ് നമ്മൾ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്? സുല്യപ്രഭാതര് സൂര്യദേവൻ, സൂര്യഗോളം, സൂര്യരശ്മി. അപ്പൊ അതുപോലെയാണ് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാന്തിപൂരത്തെ അഥവാ ശരീര തേജസ്സിനെ ആരാധിക്കുന്നു. വ്യാസദേവ സുതനാണ് ആര്? ശുകദേവ ഗോസ്വാമിയാൽ നൽകപ്പെട്ട ജ്ഞാനോപദേശങ്ങള് പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ആർജിച്ചു എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. പ്രാരംഭത്തിൽ ശ്രീ ശുകദേവ ഗോസ്വാമിയും നിർവ്യക്തികവാദിയായിരുന്നു. ആദ്യം ശുകദേവ ഗോസ്വാമിയും ആ ബ്രഹ്മത്തിൽ ലയിക്കണം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. പിന്നീട് അദ്ദേഹം ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ ആകൃഷ്ടനായി എന്നും അങ്ങനെ വ്യാസദേവൻ ഭാഗവതം പറഞ്ഞു കൊടുത്തപ്പോൾ ആ അതീന്ദ്രിയ ലീലകളിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹം ഭഗവാന്റെ ഭക്തനായി തീർന്നു. ആദ്യം അദ്ദേഹവും നിർവ്യക്തികവാദിയായിരുന്നു, ഒരു ഭക്തനായി തീർന്നുവെന്നും ശ്രീമദ് ഭാഗവതം 2:19 അദ്ദേഹം സ്വയം സമ്മതിച്ചിരിക്കുന്നു. പരിപൂർണ ജ്ഞാനമുള്ള അത്തരം ഭക്തരെ പറയുന്ന പേരാണ് മഹാഭാഗവതന്മാർ അഥവാ ഒന്നാന്തരം ഭക്തരെന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന് രൂപമുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഭഗവത് ഭക്തരാണ് ഒന്നാന്തരം ഭഗവത് ഭക്തര്, അല്ലെങ്കിൽ മഹാഭാഗവതന്മാർ. പ്രാകൃത, മധ്യമ, മഹാഭാഗവത എന്നിങ്ങനെ 3 തരം ഭക്തന്മാരുണ്ട്. ഏതൊക്കെയാണ്? പ്രാകൃത, മധ്യമ, മഹാഭാഗവത. ഭഗവാനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണകളില്ലാതെ ക്ഷേത്രാരാധനയിലും ഭഗവത് ഭക്തരുടെ ആരാധനയിലും ഏർപ്പെട്ടിരിക്കുന്നവര് പ്രാകൃത ഭക്തന്മാര്. അമ്പലത്തിലൊക്കെ സദാ പോകും, ക്ഷേത്രത്തിലൊക്കെ പോയി ആരാധന നടത്തും, എന്ത് വേണമെങ്കിലും ആരാധനയിലൊക്കെ ഏർപ്പെടും. പക്ഷെ ശരിയായ ബോധം, ഭഗവാനെ കുറിച്ച് വ്യക്തമായ ധാരണ ഒന്നും ഇല്ലാതെ പോകുന്നവര് പ്രാകൃത ഭക്തന്മാര് അഥവാ 3-ാം ഭക്തന്മാർ. ഇനി മധ്യമ അഥവാ 2-ാം ഭക്തന്മാരെന്നാണ് ഭഗവാനെയും ഭഗവത് ഭക്തരെയും അഭിനവ ഭക്തരെയും പുതുതായി മതപരിവർത്തനം ചെയ്ത ഭക്തരെയും അഭക്തരെയും കുറിച്ച് നല്ലവണ്ണം അറിയാം. എന്നാൽ മഹാഭാഗവതന്മാര് 1-ാം ഭക്തന്മാർ എല്ലാറ്റിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്തി വീക്ഷിക്കുന്നു. അപ്പൊ 2-ാം തരക്കാരെന്താണ്? എല്ലാരെയും അറിയാം, ഭഗവത് ഭക്തരെ അറിയാം, ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള ഭക്തന്മാരെ അറിയാം, പുതുതായി മറ്റ് ഇതിൽ നിന്ന് മതപരിവർത്തനം ചെയ്ത ഭക്തരെ അറിയാം, ഭക്തി ഇല്ലാത്തവരെ കുറിച്ചും എല്ലാത്തിനെയും കുറിച്ചും നല്ല അറിവുണ്ട്. പക്ഷെ 1-ാം തരമായ മഹാഭാഗവതന്മാര് എല്ലാറ്റിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്തി വീക്ഷിക്കുന്നു. മാത്രവുമല്ല ഏവരുടെയും ബന്ധത്തിൽ അഥവാ ആധാരാധേയ ഭാവത്തിൽ ഭഗവാൻ സന്നിഹിതനായിരിക്കുകയും ചെയ്യുന്നു.
അവരുടെ ഉള്ളിലും ഭഗവാൻ സന്നിഹിതനായിരിക്കുന്നു. അവര് എല്ലാറ്റിനെയും ഭഗവത് കാരുണ്യമായി ദർശിക്കുന്നു. ഇതാണ് ഒന്നാം തരം, രണ്ടാം തരം, മൂന്നാം തരം ഭക്തന്മാര്. 8 മണിയായി മാതാജി. അയ്യോ ഹരികൃഷ്ണ. ആ പാരഗ്രാഫ് അങ്ങ് തീർക്ക്. ഇത് തീർക്കാം അല്ലേ? ഓക്കെ. ആകയാൽ മഹാഭാഗവതൻ ഭക്തനെ അഭക്തനെ സമഭാവനയോടെ ദർശിക്കുന്നു. അവരിൽ യാതൊരുവിധ വിവേചനവും കാട്ടുന്നില്ല. ശുഗദേവ ഗോസ്വാമി എന്ന രാജാവ് അത്തരമൊരു മഹാഭാഗവതനായിരുന്നു. കലി സത്വത്തോട് പോലും അദ്ദേഹം തുല്യ ദയുള്ളവനായിരുന്നു. എന്നിരിക്കെ മറ്റുള്ളവരോടുള്ള ദയയെ കുറിച്ച് എന്ത് പറയാനാണ്? അത്ര മതി അല്ലെ? പഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताई गौर प्रेमानंदे. हरि हरि बोल.